നമസ്കാരം, ന്യൂസ് 3 പ്രധാന വാർത്തകൾ. അസമയത്തെ വെടിക്കെട്ട് നിരോധിച്ച സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഭാഗികമായി റദ്ദാക്കി. സർക്കാരിന് ഉചിതമായ ഇളവുകൾ നൽകാം. ആരാധനാലയങ്ങളുടെ ആവശ്യം പരിഗണിച്ച് തീരുമാനമെടുക്കാം. സർക്കാരിന്റെ അപ്പീൽ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് അനുവദിച്ചു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുമായി വി ഡി സതീശൻ കൂടിക്കാഴ്ച നടത്തി. ലീഗുമായി സഹോദര ബന്ധമെന്ന് പ്രതിപക്ഷ നേതാവ്. വി ഡി സതീശന്റേത് സൗഹൃദ സന്ദർശനമെന്ന് കുഞ്ഞാലിക്കുട്ടി. കെ സുധാകരൻ വൈകിട്ട് പാണക്കാടെത്തും. യോജിക്കാവുന്ന വിഷയങ്ങളിൽ മുസ്ലിം ലീഗിനെ സഹകരിപ്പിക്കുമെന്ന് CPIM. മിസോറാമും ഛത്തീസ്ഗഡും വിധി എഴുതുന്നു. മാവോയിസ്റ്റ് മേഖലകളിൽ മികച്ച പോളിംഗ്. കനത്ത സുരക്ഷയ്ക്കിടയിലും ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് ആക്രമണം. സുക്മ ജില്ലയിലെ IED സ്ഫോടനത്തിൽ CRPF ജവാന് പരിക്ക്. മൂവാറ്റുപുഴ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി പിടിയിൽ. ഗോപാൽ മാലിക് പിടിയിലായത് ഒഡീഷയിൽ നിന്ന്. പ്രതി കൊല്ലപ്പെട്ടവർക്കൊപ്പം തടിമില്ലിലെ ജോലിക്കാരൻ. ഇസ്രയേൽ ഹമാസ് യുദ്ധം ഒരു മാസം പിന്നിട്ടു. ഗാസയിൽ മരണം 10,000 കടന്നു. ഗാസ കുട്ടികളുടെ ശവപ്പറമ്പ എന്ന UN. ഐക്യരാഷ്ട്രസഭയുടെ വെടിനിർത്തൽ ആഹ്വാനം തള്ളി ഇസ്രയേൽ.